ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ നാട്ടിൽ തന്നെയാണ്. നാട്ടിൽ പറഞ്ഞാൽ ചെറുപ്പ ഭാഗത്താണ്, മാവൂരടുത്ത് ചെറുപ്പ ഭാഗത്താണുള്ളത്. ഇവിടെയൊക്കെ ഇപ്പോൾ നമ്മൾ 2-3 ദിവസമായിട്ട് നല്ല കനത്ത മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നൊക്കെ പറഞ്ഞാൽ ഫുള്ള് മഴ തന്നെയാണ്. ഇപ്പോൾ ഏകദേശം ഉച്ച സമയത്താണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത്. ഇവിടെയൊക്കെ ഇപ്പം തന്നെ ഏകദേശം റോഡൊക്കെ മൂടി കിടക്കുകയാണ്. റോഡ് മൂടി ഒരുപാട് വീടുകൾ ഒക്കെ വെള്ളം കയറി തുടങ്ങി. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് 2-3 ദിവസമൊക്കെ നല്ല മഴ ഉണ്ടാവുമെന്നാണ് കേൾക്കുന്നത്. എത്രത്തോളം ഇവിടെ നിന്ന് അങ്ങോട്ട് ഉള്ള ദുരിതം ഉണ്ടാവും എന്നുള്ളത് നമുക്ക് കണ്ടറിയാൻ വേണം. ഈ ഭാഗത്തൊക്കെ ഉള്ള ആളുകൾക്ക് മഴക്കാലം വരുന്നത് തന്നെ ശരിക്കും പറഞ്ഞാൽ പേടിയാണ് കേട്ടോ. ആ രീതിയിലാണ് ഇവിടുത്തെ എന്താ പറയുക സ്ട്രക്ചർ കിടക്കുന്നത്. ചെറിയൊരു മഴ പെയ്താൽ തന്നെ വെള്ളം കയറി കച്ചവടങ്ങളും കൃഷികളും വാഴക്കൃഷി കാര്യങ്ങളൊക്കെ ഒരുപാടുള്ള ഏരിയയാണിത്. ഊർക്കടവ്, അതേപോലെ വാഴക്കാട്, ചെറുപ്പ, മാവൂര് ഭാഗത്തൊക്കെ കണ്ടമാനം വാഴക്കൃഷി ഉള്ളതാണ്. എല്ലാം വെള്ളത്തിലായി കിടക്കുന്ന ഒരു അവസ്ഥയാണ്. ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഓരോ സ്ഥലത്ത് വാഴക്കൃഷികൾ ചെയ്തിട്ട് ആളുകൾ മൊത്തത്തിൽ ഇപ്പം തന്നെ അത് ശരിക്കും മൂപ്പെത്തുന്നതിൻ്റെ മുന്നേ വെട്ടി ഇതാക്കുന്ന ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. ഭയങ്കര കഷ്ടമാണ് കേട്ടോ ഇവരൊക്കെ കാര്യം. മഴക്കാലം വരാമെന്ന് പറയുന്നത് ഇവർക്കൊക്കെ പേടിയാണ്. ഇനിയിപ്പോൾ ഒന്നും കൂടെ വെള്ളം കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീടും ഒക്കെ വിട്ട് മറ്റ് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കൊക്കെ മാറി പോകേണ്ട ഒരു അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടത്തേക്ക് വരുന്നത്. നമുക്ക് എന്തായാലും ഇവിടുത്തെ കാഴ്ചകളൊന്നും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം മൊത്തത്തിൽ കേട്ടോ. റോഡിലൊക്കെ ഫുള്ള് വെള്ളമാണ് കേട്ടോ. നമ്മൾ ഈ ഭാഗത്തേക്കുള്ള യാത്ര നിരോധിച്ചിട്ടുണ്ട്. തൽക്കാലം വണ്ടി ഇവിടെ നിർത്തി ജസ്റ്റ് ഒന്ന് കാൽനടയായിട്ടൊന്ന് പോയി നോക്കട്ടെ. മൊത്തത്തിൽ വെള്ളം കയറി കിടക്കുകയാണ്. ഈ പാടമൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല താഴ്ചയിലുള്ള ഭാഗമാണ്. പക്ഷേ ഇവിടെയൊക്കെ വെള്ളം പൊങ്ങി. ഈ ഭാഗത്തുള്ള വീടുകളും കാര്യങ്ങളൊക്കെ എന്താ സെറ്റപ്പ് എന്നുള്ളത് അറിയില്ല. ഇവിടെ നിന്നും കാണുന്ന ഭാഗത്തൊന്നും വീടുകളൊന്നുമില്ല. കുറച്ച് ഫ്രണ്ടിലായിട്ട് ഒരു ചെറിയൊരു കട കാണാനുണ്ട്, ഒരു ഷോപ്പ്. ഇതൊക്കെ ഉണ്ടോ, ഒരു റോഡ് സൈഡിലുള്ളൊരു ചെറിയൊരു തട്ടുകട സെറ്റപ്പാണ് ഈ കാണുന്നത്. ഇതൊക്കെ വെള്ളത്തിൽ മൂടി. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ഭാഗത്തുള്ള റോട്ടിലാണ് കേട്ടോ. റോട്ടിലൊക്കെ വെള്ളം, ഈ കാണുന്നത് റോഡാണ്. റോട്ടിലൊക്കെ ഫുള്ള് വെള്ളമാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ നമ്മളെ വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. നിർത്തി ഇറങ്ങി നടന്ന് പോകുന്നതാണ് കേട്ടോ. ഇവിടെ കുറേ ആളുകൾ മീൻ ആക്കണൊക്കെ ഉണ്ട്. നമുക്ക് കുറച്ച് സമയം മീൻ പിടുത്തമൊക്കെ കാണാം. എന്തെങ്കിലും കിട്ടുമോ ഇല്ലയോ നോക്കുക. ഒരുപാട് വെള്ളം ഇങ്ങനെ കണ്ടപ്പോഴേ, റോട്ടിൽ ഒരുപാട് വെള്ളം കെട്ടി കണ്ടപ്പോൾ എന്തായാലും വണ്ടി ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് ഒന്ന് വണ്ടി ഒന്ന് കഴുകി. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, കാരണം ഈ കോലത്തിലും മഴ പെയ്യല്ലേ, അതുകൊണ്ടും അതേപടി ആവും. എന്നാലും ഒന്ന് കണ്ടപ്പോൾ ഒന്ന് കഴുകിയതാട്ടോ. ഇവിടെ ഇവര് മീനെ ചൂണ്ടയിടാന്നല്ലാതെ ആർക്കും ഇതുവരെ മീൻ കിട്ടിയില്ല. ചെറിയ മീൻ കിട്ടിയാണ്, പരലെന്തോ. അതുള്ളത് അവർ കൊണ്ടുപോയിട്ട് കറി വെച്ച് തരണം. ഇപ്പോൾ കൊണ്ടുപോയിട്ട് അങ്ങനെ ഞങ്ങൾ തൽക്കാലം ഇവിടുന്ന് തിരിച്ചു പോവാണ് കേട്ടോ. ഇനി അടുത്ത ഏത് ഡെസ്റ്റിനേഷനിലാണ് വെള്ളം കയറിയിട്ടുള്ളതെന്ന് പോയി നോക്കട്ടെ. മഴ തകർത്ത് പെയ്യാനുണ്ട് കേട്ടോ. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അടുത്ത് നമ്മൾ ഊർക്കടവിലേക്കാണ് പോകുന്നത്. ഊർക്കടവ് ബ്രിഡ്ജിൽ പോയാൽ അവിടെ എന്തെങ്കിലും മീൻ പിടിക്കണമൊക്കെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്. എന്തായാലും പോയി നോക്കാം. പാലത്തുമ്മ ചൂണ്ടക്കാരുണ്ട് തോന്നുന്നുണ്ടല്ലേ. ഇത് തുറന്നുണ്ടാവുമല്ലോ ഷട്ടർ. ഉണ്ടെങ്കിലേ ഒറ്റ ആളില്ല. മീൻപിടുത്തക്കാരൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടുത്തെ വെള്ളം ഒഴുകുന്നൊന്ന് കാണാം. ഭയങ്കര ഭീകരാവസ്ഥയാണ്. വാവ്, ഞാനൊന്നും പറയണില്ല കേട്ടോ. നിങ്ങളായിട്ട് തന്നെ കണ്ടു നോക്കി. അത്രയും എന്താ പറയുക, ഭയങ്കര ഭീകരാവസ്ഥയാണ് ശരിക്കും. ഇവിടെ അടുത്ത് വന്ന് നിങ്ങൾ നേരിലത് കാണുമ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കി.
റെഗുലേറ്റർ കം ബ്രിഡ്ജാണല്ലോ, ഇതിൻ്റെ എല്ലാ ഷട്ടറുകളും ഇപ്പോൾ ഓപ്പൺ ആണ് കേട്ടോ. ഈ രീതിയിൽ വെള്ളം വരുമ്പോൾ മൊത്തം ഷട്ടറുകളും മുഴുവനായിട്ട് പൊക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ ഈ പുഴ കാണാൻ ശരിക്കും നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന്, പാലത്തിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ള കാഴ്ച നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. നമ്മളെ ഊർക്കടവ് ചെറുപ്പ ഭാഗത്തൊക്കെ പാടത്തൊക്കെ നേരെ പോയെന്ന് വെള്ളം കയറി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊന്തിയിട്ടുണ്ട്. ഇവിടെ തെങ്ങൊക്കെ ഉണ്ടല്ലോ, വെള്ളത്തിൻ്റെ മൊത്തത്തിൽ വെള്ളം മൂടി കിടക്കുകയാണ് കേട്ടോ. ഒരു ഭീകരാവസ്ഥയൊക്കെ തന്നെയാണ് ഇത് പോകുന്നത്. ഇങ്ങനെ മഴ തുടർന്നാലേ വലിയ പ്രശ്നം തന്നെയാണ്. ഊർക്കടവ് പാലാണ് ഈ കാണുന്നത്. ഏകദേശം അതിൻ്റെ പകുതിയിലധികം വെള്ളം പൊങ്ങിയിട്ടുണ്ട് ഇപ്പം തന്നെ കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ നമുക്ക് കാണാം എത്രത്തോളം വെള്ളം പൊങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. ഈ ഒരു ഭാഗമൊക്കെ എല്ലാ വർഷവും വെള്ളം കയറുന്നൊരു സ്ഥലം കേട്ടോ. അങ്ങനെ പോകുന്ന സമയത്താണ് നമ്മൾ ഒരു കൗതുക കാഴ്ച കണ്ടത്. ഇവിടെ വെള്ളം കയറുന്നതിനുണ്ടോ നല്ല ഉയരത്തിൽ പില്ലർ കെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ ഇതാ ഒരു വീട് സെറ്റപ്പ്. അടിപൊളി. നമ്മളീ പോകുന്ന ഭാഗത്ത് ഒരു ചെറിയൊരു നടപ്പാലുണ്ട് കേട്ടോ. ഈ ഭാഗത്തു നിന്ന് അപ്പുറത്തേക്ക് കടക്കാനുള്ള. കുറച്ച് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തതിൽ നമ്മൾ ഈ ഒരു ഭാഗം വീഡിയോയിൽ എടുത്തിരുന്നത്. അന്ന് നല്ല മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത്. കാരണം വെള്ളം നിറഞ്ഞൊഴുകുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം പൊങ്ങിയെന്നുള്ളത് ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് മനസ്സിലാണ്. ഇവിടെയൊക്കെ ഈ വാഴക്കൃഷികൾ, ഇതിൻ്റെ രണ്ട് ഭാഗത്ത് ഈ കാണുന്ന ഭാഗമൊക്കെ വാഴക്കൃഷികളാണ്. നല്ല രീതിയിൽ വാഴക്കൃഷി നടത്തുന്ന ഒരു ഏരിയ തന്നെയാണിത്. പക്ഷേ എല്ലാം വെള്ളത്തിലായൊരു രീതിയിലാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഇത് കണ്ടില്ലേ, തോണിയിൽ പോയിട്ട് ആണ് വാഴക്കൊല വെട്ടിക്കൊണ്ടിരിക്കുകയാണ് കർഷകർ. എന്തൊരു കഷ്ടമാണ് അല്ലേ. ഇതൊക്കെ ശരിക്കും ഇതിൻ്റെ മൂപ്പെത്തുന്നതിൻ്റെ മുന്നേ വെട്ടേണ്ട ഒരു അവസ്ഥ വരികയാണ് ഇവിടുത്തെ കർഷകർക്ക്. ഇങ്ങനെ വന്നിട്ട് ഈ കാണുന്നത് മൊത്തം വാഴ കൃഷിയാണ്. ഇവിടെ കുറേ വാഴ കൊല വെട്ടിയിട്ട് ഇതവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇനി ഇതൊക്കെ കിട്ടുന്ന വിലക്ക് വിറ്റ് ഒഴിവാക്കേണ്ട ഒരു അവസ്ഥ വരികയാണ് ഇവർക്കൊക്കെ. പാവം, എന്താ പറയുക. ഇതല്ലേ, കർഷകർ തോണിയിൽ പോയിട്ടാണ് വാഴക്കൊല വെട്ടിക്കൊണ്ടുവരുന്നത്. ആ കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ഇതൊന്നും മൂപ്പെത്താത്ത കൊലകളാണ്. കാമില നമ്മുടെ മാവൂർ ഫാക്ടറിയാണ് ഈ കാണുന്നത് കേട്ടോ. പോളി ഓറൻസ് ആകെ ഫുള്ള് അവസ്ഥയിൽ കാട് പിടിച്ച് കിടക്കുകയാണ്. ഒരുപാട് ഏരിയ ഈ കാണുന്നതിൻ്റെ രണ്ട് ഭാഗത്തും ആയിട്ട് ഇനി നമ്മളെ ഫാക്ടറി ഉണ്ടായിരുന്നത്. ഒരു കാലത്ത് എന്തിനിതില്ലേ, ഇന്നൊക്കെ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മാവൂര്, വഴക്കാട്, ഇടവണ്ണപ്പാറ, മുക്കം ഭാഗത്തൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള മെച്ചങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടായിരുന്ന ഒരു സംഭവം. രണ്ട് ഭാഗത്തും ഇവിടെയൊക്കെ കാട് പിടിച്ച് കിടക്കുക നന്നായിട്ട്. അവസ്ഥ നോക്കി എത്ര ഇതുള്ളല്ലേ. ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കലിട്ട് ഇതിൽ വരുമ്പോഴേ. ഈ ഭാഗത്ത് അങ്ങോട്ടൊക്കെ ഉണ്ടല്ലേ. ഇതാണ് നമ്മുടെ ഇളമരം പാലം. ഞാൻ ഇതുവരെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഇതുവരെ എടുക്കാൻ പറ്റിയില്ല. ഇവിടെ നല്ല ഡേഞ്ചർ സ്ഥലമാട്ടോ ഇവിടെ അല്ലേ. ഈ ഒരു ജംഗ്ഷനേ വണ്ടികൾ ശ്രദ്ധിക്കാതെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ വരുന്ന പാലങ്ങളൊക്കെ ഈ ഒരു കളറിലാണല്ലോ വരുന്നത് അല്ലേ. ഇതൊരു വിശാലമായ പാടാണ്. പുഴയിൽ വെള്ളം കയറി വരുന്നൊരു ഏരിയയാണ് ഇത്. നല്ല മഴ പെയ്താൽ ഈ പാടം മൊത്തം മൂടും. ആ സമയത്ത് നല്ല വലിയ വലിയ പുഴമീനുകളിവിടെ കയറുന്നത് സാധാരണയായിട്ട്. ഇവിടെ കുറേ
കുറച്ച് ഹിന്ദിക്കാർ ഇതാ ഇവിടെയും കുറച്ച് അപ്പുറത്തൊക്കെ ആയിട്ട് ചൂണ്ടിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവർക്ക് എന്താ കിട്ടിയെന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കട്ടോ. എവിടെ മീൻ അടിച്ചോ? എന്താ സാധനം? എന്താ സാധനം? കടു ഇതായിരിക്കാം മൂപ്പർക്ക് അടിച്ചാ? ഒരുപാട് മീൻ കിട്ടിയല്ലോ. ഇതെന്താ സാധനം? ഐതിഹ്യപരമായിട്ടുള്ള പുറത്താണ്. ചാടോ പുറത്തേക്ക് ചാടോ? മറ്റോടെ ഇവിടെ നല്ല മീൻപിടുത്തം നടക്കുന്നുണ്ട് കേട്ടോ. കടുവാണിത്. നേരത്തെ കണ്ട് തിലോപ്പി അതേപോലെ കടു എല്ലാം ഉണ്ട്. ഹിന്ദിക്കാരുണ്ടോ ഇവിടെ ചൂണ്ടിടുന്നത്? ഒരുപാട് മീൻ കിട്ടിയിട്ടുണ്ട്. ഇതെന്താ സാധനം? ഇത് മൊഴിയാണ് പോലട്ടോ. ഒക്കെ ജീവനുള്ള മീനാട്ടോ. അതാ ജീവനോടൊക്കെ പെടക്കണ ജാതി. ഇവിടെ വേറൊരാൾക്ക് ഇതാ വേറെ കുറേ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മൂപ്പര് പുറത്ത് തട്ടണില്ല. പുറത്ത് തട്ടി കഴിഞ്ഞാൽ നല്ല പെടക്കണ ജാതി. വീണ്ടും പുറത്തേക്ക് തന്നെ പോവത്. ഇഷ്ടം പോലെ മീൻ കിട്ടിയിട്ടുണ്ട്. അതിന്റെ സൈസ് നോക്കട്ടെ ബൈ. സൈസ് നിൽക്കാം. ഓ നല്ല സൈസ് ഉണ്ട് കേട്ടോ. നല്ല വലിയ സാധനം. മഴ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ, ബൈ ബൈ.